ഇന്ന് വളരെ പഴയ ഒരു പലഹാരമായ തേങ്ങാപ്പണ്ണിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് പണ്ട് മുതൽ തന്നെ ബേക്കറികളിൽ നിന്നൊക്കെ നമ്മളിത് വാങ്ങിക്കാറുണ്ട്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണിത്. അപ്പോൾ ഇനി നമുക്ക് ഇതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ആദ്യം ചെറിയ ചൂടുവെള്ളം ഒരു 1/4 കപ്പ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര. അപ്പോൾ നല്ല ക്ലൈമറ്റ് നല്ല ചൂടായതുകൊണ്ട് 1/2 ടീസ്പൂൺ ഈസ്റ്റ് മതിയാകും. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് പൊങ്ങാനായിട്ട് വെക്കാം. ഇനി ഞാൻ ഒരു 2 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പഞ്ചസാരയും ഈസ്റ്റും കൂടെ പൊങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് ആവശ്യത്തിന് പാലൊഴിച്ചതിന് ശേഷം ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/4 കപ്പ് പാലെടുത്തിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെയായി ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുക്കാം. നമുക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു നനഞ്ഞ തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് റാപ്പ് വെച്ചിട്ടോ നന്നായിട്ട് കവർ ചെയ്തതിന് ശേഷം വെക്കാം. നമുക്കിതൊന്ന് പൊങ്ങാനായിട്ട് വെക്കാം. ഏകദേശം ഒരു അരമണിക്കൂർ മുതൽ 3/4 മണിക്കൂർ വരെ മതിയാകും. ഇനി നമുക്ക് ബണ്ണിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ചെറുതായി ഗ്രേറ്റ് ചെയ്തെടുത്ത തേങ്ങ വേണം. 1 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 3 ഏലക്കായും കൂടെ പൊടിച്ചെടുത്തതാണിത്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് നട്ട്സ്. അപ്പം ഞാനിവിടെ ബദാമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് എടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി, കുറച്ച് ചെറുതായി മുറിച്ചെടുത്ത ചെറി. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. നമ്മുടെ മാവ് ഇപ്പോൾ നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് ഒന്നും കൂടെ കുഴച്ചെടുത്തതിന് ശേഷം ഇത് 2 പാർട്ടാക്കി എടുക്കാം. ഒരു പാർട്ട് അല്പം ചെറുതായിട്ടും ഒരെണ്ണം വലുതായിട്ടും നമുക്ക് ചെയ്തെടുക്കാം. ഇനി ആദ്യം നമുക്ക് ഈ ചെറുതൊന്ന് പരത്തിയെടുക്കണം. ഞാനിത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റാം. നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഞാൻ ഫില്ലിങ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലത്തെ പാർട്ടൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം പരത്തിയതിനേക്കാളും ഒരു ഇത്തിരിയും കൂടെ വലുതായിട്ട് വേണം ഇത് പരത്തിയെടുക്കാൻ. നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം.
ഇനി ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമുക്കിതിങ്ങനെ ഇതേപോലെ മടക്കി കൊടുക്കണം. നമ്മൾ ആദ്യം വെച്ചതിൻ്റെ അകത്തേക്കായിട്ട് ഇത് മടക്കി കൊടുക്കണം. ഇതിൻ്റെ മുകളിലായിട്ട് ഒരു മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു 180 ഡിഗ്രിയിൽ 20 മിനിറ്റ് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. നമ്മുടെ തേങ്ങാ ബണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവുന്ന ഒരു ബണ്ണാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ താങ്ക് യു.